ഉണ്ടാവില്ലേ മാതാജി അല്ലേ? നാളെ 7 മണിക്ക് ഇട്ടിട്ടുണ്ടല്ലോ. അത് വൈകിട്ട്. ഏകാദശി വൈകുന്നേരം 7 PM എന്നാണ് എഴുതിയിരിക്കുന്നത് അതിനകത്ത്. അതെ വൈകിട്ട് 7 PM അല്ലേ? PM. വൈകുന്നേരം 7 PM എന്ന് എഴുതിയിട്ടുണ്ട്. ഉണ്ട്. ഈ വിഭൂതികൾ പറയുന്നത് ഇത് എഴുതണോ? ഫുള്ളും എണ്ണമറ്റ ഐശ്വര്യങ്ങൾ പറഞ്ഞ അതാണ് അതെ മാതാജി, അതാ എഴുതേണ്ടത്. അത് മൊത്തം ഒന്ന് തുടങ്ങിട്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഭഗവത്ഗീത ഫുൾ അധ്യായം വായിക്കുന്നവരാരാ? നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് വായിക്കുന്നവര് പേര് പറഞ്ഞൊന്ന്. അംബിക മാതാജി വായിക്കുന്നുണ്ട്. അത് തന്നിട്ടില്ല. ചാപ്റ്റർ എത്രയെന്ന് തന്നില്ലല്ലോ. 18 അധ്യായോ അതോ ഒരു അധ്യായം ഫുള്ളോ? അല്ല, ഒരു അധ്യായം അങ്ങനെ തരുമല്ലോ. ഇന്ന അധ്യായം പറഞ്ഞിട്ട് തരുമല്ലോ. അതിന് പേര് കൊടുത്തിട്ടില്ല മാതാജി ഞാൻ, അതുകൊണ്ടാ. ആ പിന്നെ വായിക്കുന്ന അംബിക മാതാജി. പിന്നെ ആരാ വായിക്കുന്ന ഫുൾ അധ്യായം വായിക്കുന്നത് ഉച്ചയ്ക്ക്? മാതാജി പേര് പറഞ്ഞോ. രമ മാതാജി. രമ മാതാജി ഞാനും വായിക്കാം. പേര് പറഞ്ഞോളൂ. ഞാനും പറഞ്ഞു. രാധാപിള്ള. കേറണം ട്ടോ നാളെ എല്ലാവരും. കേറും. എത്ര മണിക്കാ? 2 മണി തൊട്ട്. 2 മണി. നമ്മുടെ ഏതാ അധ്യായം പറയണേ. അത് ഇന്നിപ്പോ ഈ പേര് കൊടുത്തതിന് ശേഷം ഒരു ലിസ്റ്റ് ആക്കുള്ളൂ. നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റൂലേ? സെലക്ട് ചെയ്യണമെങ്കിൽ ഇപ്പൊ പറഞ്ഞോ, അന്ന് ഞാൻ അധ്യായത്തിന് ഇട്ട് കൊടുക്കാം. 12 മാതാജി. ആരാണ്? 12 അധ്യായോ? 12. ഓക്കെ. രമ മാതാജി 15 അധ്യായം. 15. രാധാ മാതാജി 20 ശ്ലോകമുള്ളല്ലേ 12ാമത്തെ അധ്യായത്തില്? രാധാ മാതാജിക്ക് ഏതാ വേണ്ടേ? 12. 12 ഒരാൾക്കുള്ളൂ. ഒരു 12. അന്ന് പിന്നെ മാതാജിയുടെ ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഏതായാലും കുഴപ്പമില്ല അല്ലേ? ശരി. പിന്നെ മാതാജി ആരെങ്കിലും പേരുണ്ടോ? മാതാജി റീഷ്മ അജയകുമാർ. ഞാൻ ഇന്നലെ ചോദിക്കാൻ വിട്ടാരുന്നുണ്ട്. ഇന്ന് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ചെയ്യാനായിട്ട്. ഒന്ന് നോക്കിയായിരുന്നെങ്കിൽ പറയായിരുന്നു. എനിക്കും പറയാനൊരു ധൈര്യക്കുറവ്. ഒരു പ്രാവശ്യം വായിച്ചു നോക്കിയില്ല. മാതാജിക്ക് അധ്യായം വേണോ? പേര് പറയണ്ടോ ഏതെങ്കിലും അധ്യായത്തിന്റെ? ഇല്ല, ഏതായാലും പ്രശ്നമില്ല. കുഴപ്പമില്ല. ഇനി ആരെങ്കിലും ഉണ്ടോ? ഒരധ്യായം വായിക്കാൻ പറ്റുള്ളൂ. ഒരധ്യായം. തെറ്റിയത് കുഴപ്പമില്ലല്ലേ? കമലാക്ഷി 16. വിചാരിച്ച് വായിച്ചാ മതി. അക്ഷരബ്രഹ്മയോഗം 8ാമത്തെ അധ്യായം വായിക്കട്ടെ. കമലാക്ഷി മാതാജി 16. 8 ആരെങ്കിലും തന്നിട്ടുണ്ടോ? അധ്യായം 16. അല്ല, ഇതിപ്പോ ലിസ്റ്റ് ആക്കുള്ള മാതാജി ആക്കിയിട്ടില്ല ഇതുവരെ. എടുത്തേ? അധ്യായം 16. മാതാജി ഇട്ടു. പിന്നെ ആരെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു കേട്ടിരുന്നു മാതാജി. മാതാജി ഞാൻ ഇപ്പം ക്ലാസ് കേറിയിട്ടുള്ളൂ. എന്താ പറയണേ മാതാജി? ഞാൻ 8ാമത്തെ വായിക്കാം. ആരാ? ലതാ മാതാജിയാ? അതിന് ഏതാ ലിങ്ക്? ഏത് സമയത്താ വരിക? 2 മണി തൊട്ട്. അല്ല, ലിങ്ക് ഈ ലിങ്ക് തന്നെ കയറാൻ പറ്റുമോ? അല്ല, ഈ ലിങ്ക് അല്ല, വേറെ ലിങ്കാ. ലിങ്ക് അയച്ചു തരുമോ? 7 മണിക്ക് കയറുന്ന ഇതേ ലിങ്കിലാണോ മാതാജി? 7 മണിക്ക് നമ്മുടെ ലിങ്ക് തന്നെ. ഹരേ കൃഷ്ണ. ഇനി അടുത്ത പറഞ്ഞ ലതാ മാതാജി അധ്യായം 8 അല്ലേ പറഞ്ഞത്? 8. ഇനി ആരാ? രീഷ്മ മാതാജി പറഞ്ഞു. കമലാക്ഷി മാതാജി, ലതാ മാതാജി. ഇനി ആരാ?
ഇനി ആരെങ്കിലും ഉണ്ടോ? മാതാജി ഞാൻ ഇപ്പൊ കേറിയിട്ടേ ഉള്ളൂ. എന്താ ഇത് ഒരു പറയണേ? അധ്യായം ഫുള്ള് വായിക്കണ കാര്യം ചോദിച്ചതാ. ഒരു അധ്യായം ഫുള്ള് നാളെ വായിക്കുമെന്ന്. ആ 2 മണിക്ക് ഉച്ചയ്ക്ക്. അങ്ങനെ വായിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അമ്പലത്തിന്റെ നമ്മളൊരു കോമൺ ഗ്രൂപ്പ് ഉണ്ട് വായിക്കുന്നത്, അതിൽ വായിക്കാൻ വേണ്ടിട്ടാ. ഉണ്ട് ആരെങ്കിലും? ഞാൻ വായിക്കാം. അനിത. ഉച്ചക്കിട്ടാ? ഉച്ചക്കാണ്. അനിത ജയപ്രകാശ് അല്ലെ? ഇനി ആരെങ്കിലും ഉണ്ടോ? ഏതധ്യായ? മാതാജി പറഞ്ഞോ, വേഗം പറയും. നമ്മൾ ക്ലാസ് തുടങ്ങണം. സെലക്ട് ചെയ്യുകയും ചെയ്തോളാം. 12. 12 പോയി. ഇനി ഏതാ ഉള്ളത്? ഞാനെല്ലാം വായിക്കും. വായിക്കോ? ആ അപ്പൊ ഞാൻ 13 എടുത്തേ. ആ ആ പിന്നെ വന്നിട്ട് രീഷ്മ മാതാജിക്ക് അതി ഇട്ടേക്ക്. ഞാൻ ഇവിടെ ഇപ്പൊ 12, ഞാൻ 13. രാധാ മാതാജിക്ക് 14 ഇട്ടു. 13, 14, 15, 16, 17 എടുത്തേ. രീഷ്മ മാതാജിക്ക് ഇട്ടോളൂ. 11 വായിക്കാൻ ആരില്ലേ? 55 ശ്ലോകം ഉണ്ട് ഏതില്? 11. ഞാൻ അതൊക്കെ അല്ലാട്ടോ, ഞാൻ ഇത്രയും ആളുണ്ടാവും മാതാജി. അത് വായിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ട്, ആ. കുറെ പേരുണ്ട് അങ്ങനത്തെ. ഇപ്പൊ ഞാൻ 12 അംബിക മാതാജി, 13 അനിത മാതാജി, 14 രാധാ മാതാജി, 15 രമ മാതാജി, 16 കമലാക്ഷി മാതാജി, 17 രീഷ്മ മാതാജി. അടുപ്പിച്ചുള്ള അധ്യായങ്ങൾ ഇട്ട് നമുക്ക് എല്ലാവർക്കും കേട്ടോ, നമ്മുടെ ക്ലാസ്സിലുള്ളവർക്ക്. അല്ല, അനിത 14. 13 അനിത ജയപ്രകാശ് 13. ലതാ മാതാജി 8. മാതാജി വർക്കിംഗ് ഡേ അല്ലെങ്കിൽ നോക്കായിരുന്നു, അതാണ് സംഭവം. 4 മണിയൊക്കെ നമുക്ക് വൈകുന്നേരത്തേക്ക് വെക്കാലോ, ഉണ്ടല്ലോ വൈകുന്നേരം, കുഴപ്പമില്ല. ഞാനത് ലിസ്റ്റ് ഇടാൻ വേണ്ടിട്ട് കൊടുക്കാൻ വേണ്ടിട്ടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം അല്ലെ? 5:45 ഇപ്പൊ തന്നെ. നമ്മൾ ഇന്നലെ എന്താ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നത്? എവിടെ വരെ എത്തിയിട്ടുണ്ടായിരുന്നു? നമ്മളെ വിശ്വരൂപം നമ്മൾ ഇങ്ങനെ കണ്ട് ഭയങ്കര ഉഷാറിലിരിക്കുകയായിരുന്നു. 30 വരെ കണ്ടു അല്ലെ? 31. അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കണ്ടു. വിശ്വരൂപം കണ്ടപ്പോ ഭഗവാന്റെ രൂപം മാറ്റി കാലരൂപത്തിലേക്ക് വന്നു. അപ്പൊ എങ്ങനെയാ പറഞ്ഞത്? തീ പാറുന്ന രീതിയിലുള്ള ഭഗവാന്റെ ആ രൂപം അല്ലെ കണ്ടപ്പോ അർജുനന് പേടിയായത് പറഞ്ഞിട്ടാണ് നിന്നത് നമ്മള് അല്ലെ? ദേവാദിദേവനായ ഉഗ്രമൂർത്തി അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞാണ് നിർത്തിയത്. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാണ് നിർത്തിയത് അല്ലെ? ഇത്ര എത്തി? 31 വരെ എടുത്തു അല്ലെ? 32. 31. അപ്പൊ അതായത് എന്താ പറഞ്ഞത്? ഭഗവാനോട് ചോദിക്കുകയാണ്, അങ്ങ് ആരാണ്? അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു. പ്രണമിച്ചുകൊണ്ട് പറയാണ്, എന്നിൽ കനിയണമേ, ആദി പുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അത് അങ്ങ് എന്നിൽ കനിയണമേ എന്ന് പറഞ്ഞിട്ടാണ് അർജുനൻ ഭഗവാനെ പ്രണമിക്കുകയാണ്. പ്രണമിച്ചുകൊണ്ട് ചോദിക്കുകയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത ഭാഗം 32, 33, 34 ശ്ലോകങ്ങള് ഭഗവാൻ ആരാണെന്ന് പറയാണ്. ഭഗവാൻ അർജുനൻ എങ്ങനെയാണ് ഉപയോഗിച്ചതെന്നും പറയുന്നതാണ് 32, 33, 34 ശ്ലോകത്തില്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നതാണ്, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും എങ്ങനെയാണ്? എല്ലാവരും കൊല്ലപ്പെടുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. യുദ്ധം ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്ന് അർജുനൻ വിചാരിച്ചു. അസ്വസ്ഥതകൾ ഉണ്ടാവില്ലല്ലോ. എന്നാൽ അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ശരി, അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യുമെന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലാകും ആ മരണം എന്നേയുള്ളൂ. അപ്പൊ അർജുനൻ
അർജുനന് യുദ്ധം ചെയ്യാനായിട്ട് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അർജുനൻ വിചാരിച്ചു യുദ്ധം ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് അർജുനൻ വിചാരിച്ചത്. അപ്പൊ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ അർജുനനോട് ഭഗവാൻ പറഞ്ഞ എന്താണ്, നീ ചെയ്താലും ഇല്ലെങ്കിലും അവരൊക്കെ മരിക്കും. കാരണം ഭഗവാൻ എന്താണോ നിശ്ചയിച്ചിരിക്കുന്നത് അതാണ് നടക്കുക. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. അപ്പൊ അവരെന്തായാലും മരണപ്പെടും, അത് നിശ്ചയമാണ് എന്ന് ഭഗവാനോട് അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അർജുനൻ അവരെ വധിച്ചില്ലെങ്കിൽ വേറൊരു തരത്തിലും അവർക്ക് എന്ത് സംഭവിക്കും? മരണം സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണ പറഞ്ഞത്? തസ്മാത് ത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭൂക്ഷ രാജ്യം സമൃദ്ധം മയൈവൈതേ നിഹത പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. അതുകൊണ്ട് നീ എഴുന്നേറ്റ് എന്ത് ചെയ്യ്? പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേ ഉള്ളൂ. സവ്യസാചിൻ. അർജുനനോട് പറയാണ്, അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നീ എഴുന്നേറ്റ് യശസ് നേടാനായിട്ട് തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായിട്ട് രാജ്യം ഭരിച്ചുകൊള്ളൂ. കാരണം ഞാൻ അവരെ മുമ്പേ തന്നെ കൊന്നു കഴിഞ്ഞു. ഇപ്പൊ നീ എന്താകുന്നുള്ളൂ? നീ കേവലം ഒരു ആയുധമാകുന്നു മാത്രമേ ഉള്ളൂ എന്ന് പറയണം. നീ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ. നിന്നെ വെച്ചിട്ട് ഞാൻ ഇതൊക്കെ ചെയ്തു എന്ന് മാത്രം. അപ്പൊ നിന്നെ ഒരു ആയുധമാക്കിയിട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യൂ? പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ എന്നാണ് ഇവിടെ സവ്യസാചിൻ എന്നാണ് പറയുന്നത് അർജുനന്. സവ്യസാചിൻ എന്ന് വെച്ചാൽ എന്താണ്? അമ്പ് ചെയ്യുന്നതില് അതിവിദഗ്ധനായവനെയാണ് സവ്യസാചിൻ എന്ന് പറയുന്നത്. അപ്പൊ ശത്രു സംഹാരത്തിന് കഴിവുള്ളവനാണ് അർജുനൻ എന്ന് ഈ പേര് സൂചിപ്പിക്കുന്നു. അപ്പൊ ശത്രു സംഹാരത്തിന് കഴിവുള്ളവനാണ് അർജുനൻ, കഴിവുള്ളവരെയാണ് സവ്യസാചിൻ എന്ന പേര് സൂചിപ്പിക്കുന്നത്. അർജുനൻ അങ്ങനെയുള്ളവനാണ്. നിമിത്ത മാത്രം എന്നാണ് പറയുന്നത് അല്ലെ, ഉപകരണം മാത്രമേ ആകൂ എന്നർത്ഥം. ഈ വാക്കും അർത്ഥവത്താണ്. കുരുക്ഷേത്ര യുദ്ധവും കൃഷ്ണന്റെ പരിപാടിയുടെ നിർവഹണം എത്രേ. അർജുനൻ യുദ്ധത്തിനെതിരാണ്, എങ്കിലും ഭഗവാന്റെ ഹിതമനുസരിച്ച് അർജുനനെ പൊരുതേണ്ടി വരും. അങ്ങനെ അദ്ദേഹം സന്തുഷ്ടനാകും. കൃഷ്ണാവബോധം തികഞ്ഞ ഭഗവത് സേവന നിരതരാകുന്ന ആളാണ് പൂർണ്ണ മനുഷ്യൻ. ഇവിടെ നിമിത്ത മാത്രം എന്ന് പറഞ്ഞ അർജുനൻ എന്താക്കി വെക്കുകയാണ്? ഇവിടെ ഒരു ഉപകരണമാക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പൊ അത് അർജുനൻ യുദ്ധത്തിനെതിരാണ്, പക്ഷെ ഭഗവാന്റെ ഹിതം അനുസരിച്ച് അദ്ദേഹത്തിന് എന്ത് ചെയ്യേണ്ടി വരാണ്? അവിടെ പൊരുതേണ്ടി വരാണ്. അങ്ങനെ ഭഗവാനെ സന്തുഷ്ടനാക്കാനായിട്ട് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധം തികഞ്ഞ വ്യക്തിയെ, ഭഗവത് സേവന നിരതരാകുന്ന വ്യക്തിയെയാണ് അത് പരിപൂർണനായിട്ടുള്ള ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനപി യയോധ വീരാൻ മയാ ഹസ്ത്വാത്തം ജഹിമാം വ്യതിഷ്ഠ യുദ്ധസ്യ തേജേദാസിരണേ സപത്ഞാൻ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട, നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. അപ്പൊ പറയാണ്, ഭീഷ്മരും ദ്രോണരും ജയദ്രഥനും കർണനും ഇവരൊക്കെ മഹാരഥന്മാരായിട്ടുള്ള ഇവരെല്ലാവരും ഇപ്പൊ തന്നെ അവരൊക്കെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇപ്പൊ അവരൊന്നും ഇപ്പൊ ഇല്ല, അവരൊക്കെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്കപ്പ ദുഃഖം വേണ്ട, നീ വെറുതെ പൊരുതിയ മാത്രം മതി, ശത്രുക്കളൊക്കെ തന്നെത്താനെ തോറ്റുപോകും. കാരണം ഇവരൊക്കെ കൊന്നു കഴിഞ്ഞു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി 35 മുതൽ 46 വരെയുള്ള ശ്ലോകത്തില് അർജുനന്റെ പ്രാർത്ഥനകളാണ്. അർജുനൻ വിറയിലോടെ പ്രാർത്ഥിക്കുകയാണ്. കാരണം കാലരൂപത്തിലാണ് ഇപ്പൊ ഭഗവാനെ കാണുന്നത്. അർജുനൻ തന്റെ തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കുന്നു. ഭയത്തോടെ കൃഷ്ണനോട് അഭ്യർത്ഥിക്കുകയാണ് ഭഗവാന്റെ ഈ രൂപം മാറ്റിയിട്ട് ഇരുകൈകളുള്ള രൂപം വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട്. സഞ്ജയ ഉവാച ഏതശ്രുതം വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാനാ കിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സാഗദ്ഗതം ഭീത പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ്, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈ കൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഈ പറയുന്നത് കേട്ട് അർജുനൻ വിഷമിച്ച് പേടിച്ച് വിറപൂണ്ടുകൊണ്ട് ഭയത്തോടെ ഇടറുന്ന സ്വരത്തില് അർജുനൻ പറയാണ്. എന്താ അർജുനൻ പറയുന്നത്? അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹൃഷ്യ തനുരജ്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ചാസിദ്ധ സംഘ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു, അങ്ങയിൽ അനുരക്തമാകുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ഉടനെ പറഞ്ഞ ഋഷി
ഋഷികേശ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. പിന്നെ അങ്ങയിൽ അനുരക്തരാവുന്നു. അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു, അങ്ങയിൽ അനുരക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അപ്പൊ ഭഗവാനെ ഫസ്റ്റ് തന്നെ എന്താ പറയുന്നത്? ഭഗവാനോട് ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ നാമം കീർത്തനത്താല് ലോകം മുഴുവൻ ആനന്ദഭരിതമായി തീരും. പിന്നെ എല്ലാവരും അങ്ങയിൽ അനുരക്തനാവുകയും ചെയ്യും. സിദ്ധി നേടിയവരൊക്കെ അങ്ങയെ പ്രണമിക്കുന്നു. അസുരഗണങ്ങളാണെങ്കിലോ ഭയം കൊണ്ട് അങ്ങയിൽ ഭയന്നുകൊണ്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇതൊക്കെ എങ്ങനെയാണ്? ഇതെല്ലാം ഉചിതം തന്നെയാണ്. പിന്നെ കസ്മാച്ചതേന നമിരാത്മഹാത്മാൻ ഗരീയസേ ബ്രഹ്മണോപ്യാതികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസദത്പരം തയത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സ്രഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്തിയാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാതിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. അപ്പൊ ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ, അങ്ങാണാര്? ആദിമനായ സൃഷ്ടാവ് അങ്ങാണ്. പക്ഷെ എന്തുകൊണ്ടാണ് എന്നിട്ടും അവര് ഭക്തിയാദരവ് പൂർവം അങ്ങയെ പ്രണമിക്കാത്തത്? അതിരില്ലാത്തവനും പിന്നെ പ്രപഞ്ചത്തിന്റെ ആശ്രയമായിട്ടുള്ള ദേവാതിദേവ, അക്ഷയവും ഭഗവാൻ ഒരിക്കലും ക്ഷയിക്കാത്തതാണ്. കാരണങ്ങൾക്ക് കാരണഭൂതനുമായിട്ടുള്ള ഭൗതിക പ്രകൃതിക്കെല്ലാം ഉപരിയായിട്ടുള്ളതാണ് അങ്ങ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അവർ ഭക്തിയാദരപൂർവം അങ്ങയെ പ്രണമിക്കാത്തതെന്ന് അർജുനൻ ചോദിക്കുകയാണ്. ഇങ്ങനെ കീർത്തിക്കുന്നത് കൊണ്ട് എല്ലാവരാലും ആരാധ്യനാണ് കൃഷ്ണൻ എന്ന് അർജുനൻ സൂചിപ്പിക്കുന്നു. അപ്പൊ അർജുനൻ എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ കീർത്തിക്കുന്നത്? ഭഗവാൻ എല്ലാവരെയും ആരാധ്യനാണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ കീർത്തിക്കുന്നത്. സർവവ്യാപിയും ആത്മാക്കളുടെ ആത്മാവുമാണ് അദ്ദേഹം. മനസ്കതയെയും അപാരതയെയുമാണ് മഹാത്മാ എന്ന പേര് കുറിക്കുന്നത്. അപ്പൊ സർവവ്യാപിയാണ്, പിന്നെ ആത്മാക്കളുടെ ആത്മാവാണ്, പരമാത്മാവാണ് ഭഗവാൻ. പിന്നെ മഹാമനസ്കതയെയും അപാരതയെയുമാണ് എന്ത് പറയുന്നത്? മഹാത്മാ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അനന്തൻ എന്ന വാക്ക് ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായി ഒന്നും തന്നെ ഇല്ലെന്ന് പറയുന്നു. അപ്പൊ അനന്തൻ എന്ന വാക്ക് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് സൂചിപ്പിക്കുന്നതാണ്. ദേവേശൻ, സർവ്വദേവന്മാരുടെയും അധിപതിയും നിയന്താവുമാണ് കൃഷ്ണൻ എന്ന് സ്പഷ്ടമാക്കുന്നു. അപ്പൊ ദേവേശൻ എന്ന് പറഞ്ഞാല് സർവ ദേവന്മാരുടെയും അധിപതിയാണ്, നിയന്താവാണ് കൃഷ്ണൻ എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? ദേവേശൻ എന്ന വാക്ക്. അടുത്തത് വായൂർ യമോഗ്നിർ വരുണ ശശാങ്ക പ്രജാപതി സ്വം പ്രപിതാമഹശ്ച നമോ നമസ്തേ തു സഹസ്രകൃത്വ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് സമർപ്പിച്ചു കൊള്ളുന്നു. അപ്പൊ ഇവിടെ വായുവും ഭഗവാൻ, പരമനിയന്താവ് ഭഗവാൻ, യമൻ ഭഗവാൻ, അഗ്നി, വരുണൻ, ചന്ദ്രൻ, പ്രജാപതി, പ്രപിതാമഹൻ എല്ലാം ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. അപ്പൊ അങ്ങേക്ക് ഞാൻ 1000 തവണ പ്രണാമങ്ങൾ അർപ്പിക്കാണ്. മാത്രമല്ല എന്താണ് പറഞ്ഞത്? വായു അങ്ങാണ്, പരമനിയന്താവ് അങ്ങാണ്, യമൻ അങ്ങാണ്, അഗ്നി, വരുണൻ, ചന്ദ്രൻ, പ്രജാപതി, പ്രപിതാമഹൻ എല്ലാം ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങള് ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. 38 ശരി, ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഹരേ കൃഷ്ണ, പറഞ്ഞത് നന്നായി. രാവിലത്തെ ക്ലാസ്സിൽ അത് ഓർമ്മ വന്നു, ഇവിടെ ഞാൻ നമ്പർ ശ്രദ്ധിച്ചില്ല. അത് വായിക്കാതെ വിട്ടെന്താന്ന് ഞാൻ വിചാരിച്ചു. ഇല്ല, ഇതിൽ ഈ സ്ലൈഡിൽ ഉണ്ടായിരുന്നില്ല. രാവിലത്തെ ക്ലാസ്സിൽ അത് മനസ്സിലായോണ്ട് വായിച്ചു പോയി. ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേദാസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അങ്ങ് ആദിദേവനാണ്, പുരാണ പുരുഷനാണ്, പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. അറിയേണ്ടവനും ഭഗവാനാണ്, അറിയുന്നവനും ഭഗവാനാണ്.
എല്ലാം ഭഗവാൻ തന്നെയാണ്. പിന്നെ ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള അഭയസ്ഥാനവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യ പ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അനന്തരൂപനാണ് ഭഗവാൻ. ഈ പ്രപഞ്ചം മുഴുവൻ, നമുക്ക് ഈ ദൃശ്യമാകുന്ന ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് ഇവിടെ അർജുനൻ ഭഗവാനെ കുറിച്ച് പറയാണ്. ഭഗവാനെ കീർത്തിക്കുന്നതാണ് ഇതെല്ലാം. പിന്നെ അടുത്തതിൽ എന്താ പറഞ്ഞത്? വായുർ യമോഗ്നിർ വരുണ ശശാങ്ക പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേ തു സഹസ്രകൃത്വ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെയാണ്. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങയ്ക്ക് അർപ്പിച്ചുകൊള്ളുന്നു. അപ്പൊ ഞാൻ അങ്ങയ്ക്ക് 1000 തവണയല്ല, അതിലും കൂടുതൽ പ്രണാമങ്ങള് ഞാൻ അങ്ങയ്ക്ക് സമർപ്പിക്കുകയാണ്. പ്രപഞ്ച സർഗത്തിലെ ആദി ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതിനാൽ ഭഗവാൻ എന്തെന്ന് പറയും? പ്രപിതാമഹനെന്നും സംബോധന ചെയ്യും. നമാപുരുസ്ത പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവത ഏവ സർവ അനന്തവീര്യാമിത വിക്രമസ്തം സർവം സമാപ്നോഷി തതോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. ഇവിടെ പറയാണ്, മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാം ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. കാരണം അങ്ങ് അങ്ങനെയാണ്, അതിരറ്റ ശക്തിമാനാണ് അങ്ങ്, നിസീമമായ ശക്തിയുടെ ഉടമയാണ് അങ്ങ്, സർവവ്യാപിയുമാണ് അങ്ങ്. അതുകൊണ്ട് അങ്ങയെ ഞാൻ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ഒക്കെ പ്രണമിക്കട്ടെ എന്നാണ് പറയുന്നത്. സഖേതിമത്വ പ്രസഭം യഥൂക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനത മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവാഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോധവാപ്യച്യുതാ തത്സമർഷം തക്ഷാമയേതാം ത്വമഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും ആഹാരം വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങയെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പോൾ അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്താണെന്ന് മാത്രം കരുതി അങ്ങയെ ഞാൻ ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി ഇങ്ങനെയൊക്കെ ഞാൻ വിളിച്ചു പോന്നു. അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നത് നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലായിരിക്കും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങയെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാൻ അങ്ങയോട് ഇതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അങ്ങനെ അങ്ങയെ പരമദിവ്യോത്തമ പുരുഷനാണ്, പ്രപഞ്ചത്തിന്റെ നാഥനാണ്, എന്നിട്ട് പോലും ഞാൻ അങ്ങയെ മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അങ്ങനെ പറ്റിപ്പോയിട്ടുള്ള പിഴകൾക്കെല്ലാം ഞാൻ അങ്ങയോടിതാ മാപ്പ് ചോദിക്കുന്നു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ജീവാത്മാവിന് കൃഷ്ണനോടുള്ള ബന്ധം സനാതനമായിട്ടുള്ളതാണ്. അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാകുന്നു. വിശ്വരൂപത്തിന്റെ വിഭൂതി പൗഷകല്യം കണ്ടിട്ടും കൃഷ്ണനോടുള്ള മൈത്രി ബന്ധം വിസ്മരിക്കുവാൻ കഴിയുന്നില്ല. അപ്പൊ ഭഗവാന്റെ ആ വിശ്വരൂപം ഇങ്ങനെ കണ്ടിട്ടും അർജുനന് ഭഗവാനോടുള്ള ഒരു ബന്ധം അത് വിസ്മരിക്കാനായിട്ട് കഴിയുന്നില്ല. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യസ്യ ഗുരുർഗരീയാൻ സമോസ്ത്യാഭ്യ കുതോന്യോ ലോകത്രയോപ്യ പ്രതിമ പ്രഭാവ. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെയാണ്. അങ്ങേക്ക് സമാനനാവാൻ കഴിവുള്ളവരായോ ആരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ
മൂന്ന് ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? അപ്പൊ ചരാചരങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് ആര്? ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് ഭഗവാൻ എന്നിവിടെ പറയാണ്. അങ്ങേക്ക് തുല്യനായിട്ടോ അങ്ങയേക്കാൾ ഉന്നതനായിട്ടോ ആരും തന്നെ ഇല്ല. അങ്ങേക്ക് സമനാവാനും ആരുമില്ല, അങ്ങയേക്കാൾ ഉന്നതനാവാനും ആരും തന്നെ ഇല്ല. മൂന്ന് ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ടോ അങ്ങേക്ക് തുല്യനായിട്ടോ ആരും തന്നെ ഇല്ല. അങ്ങനെ അതുല്യ പ്രഭാവമേ എന്നാണ് ആരെ വിളിക്കുന്നത്? ഭഗവാന് പറയുന്നത്. അതുകൊണ്ട് തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേതോ മഹമീശമീഠ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യോ പ്രിയായാർഹസി ദേവസോഠും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛനെന്ന പോലെ സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, ഞാൻ അങ്ങയുടെ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണേ എന്നാണ് ഭഗവാനോട് പറയുന്നത്. ഒരു മകന്റെ ധിക്കാരത്തിൽ അച്ഛൻ ക്ഷമിക്കുന്നത് പോലെ, ഒരു സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ പൊറുക്കുന്നത് പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ ക്ഷമിക്കുന്നത് പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന എല്ലാ പിഴകളും അങ്ങ് ക്ഷമിക്കണേ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാനോട് അർജുനൻ പറയുന്നത്. അദൃഷ്ടപൂർവം ഋഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യഥിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാവണമേ. അപ്പൊ ഭഗവാന്റെ ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ മുമ്പ് കാണാത്ത ആ രൂപം കണ്ടിട്ട്, വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. പക്ഷെ അതേ സമയം തന്നെ എനിക്ക് എന്താണ്? എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായിട്ടുള്ള ദേവദേവ വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കാനായിട്ട് കനിവുണ്ടാകണമേ. അപ്പൊ മുമ്പും ഉണ്ടായിരുന്ന ആ രൂപം കാണാനായിട്ട് സ്വീകരിക്കാനായിട്ട് അങ്ങ് കനിവുണ്ടാകണമേ എന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യം ഉണ്ടായിരുന്ന രൂപത്തിലേക്ക് തന്നെ തിരിച്ചു വരാനായിട്ട് ഭഗവാനോട് ഇവിടെ അർജുനൻ അഭ്യർത്ഥിക്കുകയാണ്. ഓരോ ഗ്രഹത്തിലും നാരായണാകൃതി 4 ബാഹുക്കളോട് കൂടിയത് അത്രേ. പക്ഷേ ഓരോ കരങ്ങളിലുള്ള ശംഖുചക്ര ഗദാപത്മങ്ങൾ സ്ഥാന വ്യത്യാസങ്ങൾ കാണപ്പെടും. ഇവയെ ഓരോന്നിനെയും വഹിക്കുന്നത് ഏത് കൈ എന്നതനുസരിച്ച് അതാത് നാരായണ കൃതിക്ക് വെവ്വേറെ നാമധേയം നൽകി വരുന്നു. ഈ എല്ലാ രൂപങ്ങളും കൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന്റെ ചതുർഭുജ നാരായണ രൂപം കാണണമെന്ന് അർജുനൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഓരോ ഗ്രഹങ്ങളിലും നാരായണാകൃതി 4 ബാഹുക്കളോടുകൂടി, നമുക്കറിയാം വൈകുണ്ഠ ലോകങ്ങളിലെ ഭഗവാൻ എങ്ങനെയാണ്? നാരായണ രൂപത്തിലാണ് ഇരിക്കുന്നത് അല്ലെ. അപ്പൊ ഈ നാരായണ രൂപത്തിന് ഓരോ പേരുകളുണ്ട് ഭഗവാന്റെ. മാധവനുണ്ട്, പിന്നെ ആരാണ്? കേശവനുണ്ട്, കുറെ പേരുകളുണ്ട് അല്ലെ. നമുക്കറിയാവുന്നതാണ്. ഭഗവാന്റെ കുറെ നാമങ്ങളുണ്ട്. അച്യുതൻ, കേശവൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഉണ്ട്. അപ്പൊ ഈ നാമങ്ങൾ വരുന്നത് എങ്ങനെയാണ്? ഈ ശംഖുചക്ര ഗദാപത്മങ്ങളുടെ സ്ഥാന വ്യത്യാസങ്ങൾക്കനുസരിച്ചാണ് പേര്. അപ്പോ വലത് കൈയില് ശംഖ് ആണെങ്കിൽ ഒരു പേരായിരിക്കും. പിന്നെ ശംഖ് ഇടത് കൈയിലേക്ക് മാറുമ്പോ പേര് മാറും. അതേപോലെ തന്നെ എല്ലാത്തിന്റെ ഈ ശംഖുചക്ര ഗദാപത്മങ്ങളുടെ സ്ഥാനത്തിന്റെ വ്യത്യാസം വരുന്നതനുസരിച്ച് ഭഗവാന്റെ പേരിന് മാറ്റം വരും. അങ്ങനെ ഈ എല്ലാ രൂപങ്ങളും ആരിൽ നിന്ന് തന്നെ വരുന്നത്? ഈ പേര് ഭഗവാന്റെ എല്ലാ രൂപങ്ങളും ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ഇതെല്ലാം ഭഗവാന്റെ രൂപവിസ്തരണങ്ങളാണ് ഈ പറഞ്ഞ എല്ലാ നാരായണ രൂപങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് ഭഗവാന്റെ ചതുർഭുജ നാരായണ രൂപം കാണാനായിട്ട് അർജുനൻ ഇവിടെ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ. അപ്പൊ സഹസ്രബാഹുവായ വിശ്വരൂപ, ഈ 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഭഗവാൻ അത് കാണിച്ചു തരണമേ എന്നാണ് പറയുന്നത്. 4 കൈകളോട് കൂടിയ ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടി അങ്ങയുടെ ആ രൂപം കാണാനായിട്ട് ഇവിടെ അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇനി ബാക്കി 47 മുതൽ 55 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ വിശ്വരൂപം മാറ്റി പിൻവലിച്ചുകൊണ്ട് അർജുനൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഭഗവാന്റെ രൂപം, നാരായണ രൂപം കാണിച്ചു കൊടുക്കും. പിന്നെ ഭഗവാന് ശ്രീകൃഷ്ണ രൂപത്തിലും ഭഗവാൻ ദർശനം കൊടുക്കുന്നതാണ് 47 മുതൽ 55 വരെയുള്ള ശ്ലോകത്തില്. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന നാദൃഷ്ടിപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പൊ അർജുനനോട് പറയാണ്, നിന്നിൽ സന്തുഷ്ടനായിട്ടുള്ള ഞാൻ എന്റെ അന്തരംഗ ശക്തിയാൽ നിനക്ക് ഞാൻ എന്ത് കാണിച്ചു തരാണ്? എന്റെ വിശ്വരൂപം കാണിച്ചു തന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർലീനമായിട്ടുള്ള എന്റെ വിശ്വരൂപം ഞാൻ നിനക്ക് കാണിച്ചു തന്നു. ആദിമവും അവസാനവും ഇല്ലാത്ത തേജോമയമായിട്ടുള്ള ഈ രൂപം ഇതിനു മുന്നേ ആരും കണ്ടിട്ടില്ല എന്ന് അർജുനനോട് ഭഗവാൻ പറയുന്നത്. അർജുനന് മുമ്പ് വിശ്വരൂപം ആരും കണ്ടിട്ടില്ല. പക്ഷെ അർജുനന് പ്രത്യക്ഷമായ സ്വർഗലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്കും കാണാൻ ഇടവന്നു. അർജുനൻ കാരണം അവർക്കതിന് സന്ദർഭം ലഭിച്ചു. അപ്പൊ അർജുനനാണ് ഭഗവാൻ ഇവിടെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത്. പക്ഷെ അർജുനന് പ്രത്യക്ഷമായ വിശ്വരൂപം കണ്ട സമയത്ത് തന്നെ സ്വർഗലോകങ്ങളിലുള്ളവർക്കും ബഹിരാകാശങ്ങളിലുള്ള ഭക്തന്മാർക്കും ഒക്കെ എന്ത് കാണാൻ സാധിച്ചു? ഭഗവാന്റെ വിശ്വരൂപം കാണാനുള്ള അവസരം അവർക്കും ലഭിച്ചു. ഇതിനു മുന്നേ നിർഭാഗ്യവശാൽ ദുര്യോധനൻ കൃഷ്ണന്റെ ശാന്തി സന്ദേശം കൈക്കൊള്ളാതിരുന്ന സമയത്ത് ഏതാണ്ട് ഇതേപോലൊരു വിശ്വരൂപം ഭഗവാൻ ആർക്കും കാണിച്ചു കൊടുത്തിരുന്നു? ദുര്യോധനനും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് അർജുനൻ യുദ്ധരംഗത്തിൽ കണ്ട രൂപത്തിൽ നിന്നും വ്യത്യസ്തമാണ്. കാരണം അർജുനനോട് പറയുന്ന വെച്ചാൽ ഈ ഇത് ആരും മുമ്പ് കണ്ടില്ലെന്ന് കൃഷ്ണൻ സ്വയം സമ്മതിക്കുന്നുണ്ട്. അപ്പൊ മുന്നേ ഭഗവാൻ വിശ്വരൂപം ആർക്കും കാണിച്ചു കൊടുത്തിരുന്നു, ദുര്യോധനനും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വിശ്വരൂപം എങ്ങനെയല്ലായിരുന്നു? ഈ അർജുനന് കാണിച്ചു കൊടുത്ത രൂപം പോലെ അല്ലായിരുന്നു. കാരണം ഭഗവാൻ തന്നെ ഇവിടെ പറയുന്നുണ്ട്, ഇതിനു മുന്നാരും കണ്ടിട്ടില്ല എന്ന് ഭഗവാൻ തന്നെ ഇവിടെ സമ്മതിക്കുന്നുണ്ട്. രുഗ്രൈ ഏവം രൂപശക്യ അഹം നൃലോക്യ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ പറയണത്? വേദാധ്യയനം ചെയ്തത് കൊണ്ടോ, യജ്ഞാനുഷ്ഠാനം നടത്തിയത് കൊണ്ടോ, ദാനം, തപസ് എന്നിവ കൊണ്ടോ, പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. അപ്പൊ വേദപഠനം ചെയ്താലോ, യജ്ഞങ്ങൾ അനുഷ്ഠിച്ചാലോ, ദാനോ തപസ്സോ ചെയ്താലോ, പുണ്യകർമ്മങ്ങൾ ചെയ്താലോ ഭൗതിക ലോകത്തിലുള്ള ആർക്കും ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട് സാധിക്കുന്നില്ല. കൃഷ്ണനെ അവഗണിക്കുകയും അതേസമയം ദിവ്യദർശനം ലഭിക്കുകയും ചെയ്യുക അസാധ്യം തന്നെ. ദൈവികത കൈവരിക്കാതെ ദിവ്യദർശനം സാധ്യമല്ല. നേരെ മറിച്ച് ദിവ്യദർശനം ഉള്ളവർക്ക് അർജുനൻ കണ്ടതുപോലെ വിശ്വരൂപം കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞ, കൃഷ്ണനെ അവഗണിക്കുകയും അതേസമയം ദിവ്യദർശനം ലഭിക്കുകയും ചെയ്യുക അസാധ്യം തന്നെയാണ്. ഇവിടെ പറഞ്ഞത് ദൈവികത കൈവരിക്കാതെ ദിവ്യദർശനം ഒരിക്കലും എന്ത് സാധ്യമായിരിക്കില്ല. അപ്പൊ ഇവിടെ ദിവ്യദർശനം ഉള്ളവർക്ക് അർജുനൻ കണ്ട പോലെ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ അവഗണിക്കുന്നവർക്കും അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാന്റെ ആ ദിവ്യ ദർശനം കാണാനായിട്ട് സാധിക്കില്ല, അസാധ്യമാണത്. ദൈവികത കൈവരിക്കാതെ ആർക്കും ഭഗവാന്റെ വിശ്വരൂപോ ഭഗവാനെ കാണാനായിട്ടോ സാധിക്കില്ല. അപ്പൊ ഭഗവാനോട് വിശ്വാസമുള്ളവർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. മതേ വ്യഥാമാച്ച വിമൂഢ ഭാവോ ദൃഷ്ടാരൂപം ഘോരമീ തൃങ്കമേതം വ്യാപേതഭീ പ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ഭീപൽസ് രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ എന്റെ ഈ ഭീപൽസ് രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ എന്നാ പറയുന്നത്. കാരണം എന്റെ ഭക്തനായ നിനക്ക് ഇനി എന്ത് സാധിക്കും? നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പൊ എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നിനക്ക് അസ്വസ്ഥനായി എന്നുള്ളത് ആർക്ക് മനസ്സിലായി? ഭഗവാനും മനസ്സിലായി. അപ്പൊ നീ ഇനി സ്വസ്ഥത കൈവരിച്ചുള്ളൂ, ശാന്തനായിട്ട് നിനക്കിപ്പോ നീ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഞാൻ ദർശനം നൽകാം എന്നിവിടെ ഭഗവാൻ പറയാണ്. ഭക്തന്മാർക്ക് ഒരിക്കലും എന്ത് കാണാൻ ആഗ്രഹമില്ല? ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹമില്ല. അത് ഒരാളിൽ പ്രേമഭാവനകൾ കൈമാറാൻ സഹായകമല്ല. ഭക്തന് വേണ്ടത് ഏതാണ്? ആരാധനാഭരിതങ്ങളായ വികാരങ്ങളെ ഭഗവാന് നിവേദിക്കുക, പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കത്തക്കവണ്ണമുള്ള ഭഗവാന്റെ അതിബിജമായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപമാണ് ആരാഗ്രഹിക്കുന്നത്? ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. വിശ്വരൂപം കാണാനായിട്ട് ആർക്ക് താല്പര്യമില്ല? ശരിക്കും ഭക്തന്മാർക്ക് ആഗ്രഹമില്ല. അവർക്ക് ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപമാണ് ഭക്തന്മാർക്ക് ഇഷ്ടം. കാരണം ഭഗവാന് നിവേദിക്കാനും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനും എല്ലാം ആഗ്രഹിക്കുന്നതാണ് ആര്? ഭക്തന്മാര്. അതുകൊണ്ട് അവർക്ക് ഇഷ്ടം ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപമാണ്. സഞ്ജയ ഉവാച ഇത്യർജുനം വസുദേവസ്തഥോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ചാപീതമേനം ഭൂത്വാ പുനഃ സൗമ്യവപൂർമഹാത്മാ. സഞ്ജയൻ പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ ആദ്യം ഭഗവാൻ എന്ത് ചെയ്തു? അർജുനനോട് ഇത്രയും പറഞ്ഞിട്ട് തന്റെ യഥാർത്ഥമായിട്ടുള്ള ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. പിന്നെ അർജുനന് ധൈര്യം വരുത്താനായിട്ട് ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ആദ്യം എന്ത് ചെയ്തു? ചതുർഭുജ രൂപത്തിൽ കാണിച്ചു കൊടുത്തു. ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് അർജുനന് സാധാരണ രൂപം, ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇവിടെ സൗമ്യ വപു എന്ന പദം വളരെ അർത്ഥവത്താണ്. ഏറ്റവും സുന്ദരമായ ശരീരമാണ് സൗമ്യ വപുസ് എന്ന് പറയുന്നത്. സൗമ്യ വപു കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ എല്ലാവരും കൃഷ്ണന്റെ ശരീര സൗകുമാര്യത്തിൽ ആകൃഷ്ടരായി. ലോക നിയന്താവായ അദ്ദേഹം ഭക്തനായ അർജുനന്റെ ഭയം ശമിപ്പിച്ച് വീണ്ടും തന്റെ അത്യന്ത സുന്ദരമായ കൃഷ്ണരൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ഭഗവാൻ സർവ ആകർഷകനാണ്. ഭഗവാൻ ഏറ്റവും സുന്ദരമായിട്ടുള്ള ശരീരമാണ് സൗമ്യ വപുസ് എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ എല്ലാവരും എന്താണ്? ഭഗവാന്റെ ആ ശരീര സൗകുമാര്യത്തില് ആകൃഷ്ടരാകാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ആ ഭക്തനെ അർജുനനെ സമാധാനിപ്പിക്കാനായിട്ട് ഭഗവാന്റെ അതിസുന്ദരമായിട്ടുള്ള ആ രൂപം അത് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം കാണിച്ചു കൊടുത്തു. ഈ അർജുനൻ എന്താ പറയുന്നത്? അപ്പോ അർജുന ഉവാച ദൃഷ്ടേ ത്വം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേത പ്രകൃതിം ഗത. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായി മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പൊ ഭഗവാനെ ഈ രൂപത്തിൽ കണ്ടപ്പോ അർജുനന് സമാധാനായി. അർജുനൻ പറയാണ്, എന്റെ മനസ്സിപ്പോ ശാന്തമായി, ഞാനിപ്പോ ആദ്യത്തെ പോലെ ആയി എന്ന് പറയാണ്. കൃഷ്ണൻ വെറും ഒരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിനുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും ഊന്നി പറയുന്ന വായനക്കാരെ വഴിതെറ്റിക്കുകയാണെന്നും അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാക്കുന്നു. വിശ്വരൂപവും ചതുർഭുജനായ നാരായണ രൂപവും കൈക്കൊണ്ട കൃഷ്ണനെ എങ്ങനെ ഒരു സാധാരണ മനുഷ്യനാണെന്ന് പറയാൻ സാധിക്കും? പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ. അതായത് കൃഷ്ണൻ വെറുമൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിൽ നിന്നുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്ന് കൂനി പറയാനായിട്ട് വായിക്കുന്നവരെ വായനക്കാരെ വഴിതെറ്റിക്കുകയാണെന്നും അത് ഏറ്റവും വലിയ അനീതിയാണെന്നും എന്ത് പറയാണ് ഇവിടെ ഭഗവത്ഗീത വ്യക്തമാക്കി തരണം. അപ്പൊ വിശ്വരൂപം ചതുർഭുജ രൂപമൊക്കെ കാണിക്കാനായിട്ട് ആർക്കാ സാധിക്കുന്നത്? ഒരു സാധാരണ മനുഷ്യൻ ഒരിക്കലും കാണിക്കാനായിട്ട് സാധിക്കില്ല. അത് ആർക്കേ പറ്റൂ? ഭഗവാന് മാത്രമേ അത് സാധിക്കുന്നുള്ളൂ. ഇവിടെ ചിലര് പറയുന്നതിനെ കുറിച്ചാ പറയുന്നത് അല്ലെ, ഭഗവാൻ വെറും ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിലുള്ള നിർഗുണ ബ്രഹ്മം അതാണ് ഗീത ഉപദേശിക്കുന്നത് എന്ന് ഊന്നി പറയുന്നവര് എന്താ ചെയ്യണത്? ഭഗവത്ഗീത വായിക്കുന്നവരെ പഠിക്കുന്നവരെയൊക്കെ വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ എന്താ പറയണത് ഇനി? ശ്രീ ഭഗവാനുവാച സുദുർദശ മിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവാപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് എന്റെ ഈ രൂപം കാണാനായിട്ട് വളരെ പ്രയാസമുള്ള രൂപമാണ് നീ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രൂപം എന്ന് പറയുന്നത്. ആരുടെ രൂപമാണ്? ശ്രീകൃഷ്ണന്റെ രൂപം. കാരണം ദേവന്മാര് പോലും ഈ രൂപം കാണാനായിട്ട് അവസരം പാർത്തു കഴിയുന്നതാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ് അർജുനനോട്.
ഇവിടെ സുദുർദശം എന്ന് പറയുന്നത് ദ്വിഭുജനായ കൃഷ്ണന്റെ സാധാരണ രൂപത്തെ കുറിച്ചാണ് പറയുന്നത്. അത് കൂടുതൽ ഗോപ്യമാണെന്നും ഈ ശ്ലോകം ധ്വനിപ്പിക്കുന്നു. ബ്രഹ്മാവ്, ശിവൻ മുതലായ ദേവന്മാർക്ക് പോലും എളുപ്പത്തിൽ ദൃശ്യമല്ലാത്. അപ്പോൾ സുദുർദശം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ ദ്വിഭുജനായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ സാധാരണ രൂപത്തെ കുറിച്ചാണ്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ സുദുർദശം എന്നാണ് ഇത് പറയുന്നത്. അപ്പൊ ദ്വിഭുജനായിട്ടുള്ള കൃഷ്ണന്റെ സാധാരണ രൂപത്തെ കുറിച്ച്, അത് കൂടുതൽ രഹസ്യമായിട്ടുള്ള രൂപമാണ്, ഗോപ്യമാണെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ബ്രഹ്മാവ്, ശിവൻ മുതലായ ദേവന്മാർക്ക് പോലും എളുപ്പത്തിൽ ദൃശ്യമല്ല ഭഗവാന്റെ ഏത് രൂപം? കൃഷ്ണൻ എന്ന് പറഞ്ഞ ഭഗവാന്റെ ആ ദ്വിഭുജ രൂപം, അല്ലെങ്കിൽ ഏത് രൂപം? ശ്യാമസുന്ദര രൂപം. നമുക്കറിയാം, നമ്മള് ഭാഗവതത്തിൽ വായിക്കുന്നുണ്ട് അല്ലെ, അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമ്മളെ ഭൗതിക ലോകത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോ ആരാണ് ഭഗവാന്റെ അടുത്ത് കാര്യങ്ങൾ ചെന്ന് പറയാൻ പോകുന്നത്? ബ്രഹ്മാവും ദേവന്മാരും കൂടി ഭഗവാനെ കാണാൻ പോകും. കാണാൻ പോകുമ്പോ എവിടെയാ പോയി നിന്നിട്ട് പറയുന്നത്? കേട്ടിട്ടുണ്ടോ? ക്ഷീരസമുദ്രത്തില് അല്ലെ, ക്ഷീരസമുദ്രത്തിന്റെ തീരത്ത് നിന്നിട്ടാണ് ഭഗവാനോട് കാര്യങ്ങൾ പറയാൻ ഭഗവാനെ കാത്തു നിൽക്കുന്നത് അല്ലെ? കേട്ടിട്ടുണ്ടോ അങ്ങനെ? പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അതായത് ക്ഷീരോദകശായി വിഷ്ണു ആയിട്ടാണല്ലോ നമുക്ക് കണക്ഷൻ. അപ്പൊ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത് ചെന്നിട്ടാണ്, ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്തല്ല, ക്ഷീരോദക സമുദ്രത്തിന്റെ തീരത്ത് വന്ന് നിൽക്കും. അങ്ങനെ ഭഗവാൻ എന്താണ്? ഭഗവാൻ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് അവരോട് ചോദിക്കും, അവർ കാര്യങ്ങൾ ഉണർത്തിക്കും. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? അല്ലാതെ ഇവർക്ക് അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ ഒന്നുമില്ല. അപ്പോഴും അവർ കാണുന്നത് ആരെ മാത്രാണ്? ആ നാരായണ രൂപത്തിലെ ആരെയാണ് കാണുന്നത്? ക്ഷീരോദകശായി വിഷ്ണുവിനെയാണ് കാണുന്നത്, ചതുർഭുജധാരിയായിട്ടുള്ള. പക്ഷെ എന്നാലും ആരെ കാണാൻ സാധിക്കില്ല? കൃഷ്ണനെ കാണാൻ സാധിക്കുന്നില്ല. അവർക്ക് ഭഗവാൻ കൃഷ്ണനെ കാണാനായിട്ട് അപ്പോഴും സാധിക്കില്ല. അതുകൊണ്ട് ശിവനും ബ്രഹ്മാവ് പോലുള്ള ദേവന്മാർക്ക് പോലും എളുപ്പത്തിൽ ദൃശ്യമാകുന്നതല്ലാരെ? ഭഗവാൻ കൃഷ്ണന്. നാഹം വേദേർന നാഹം വേദേർന തപസ്സ നാദാനേന ന ചേതശ്ചേജയ ശക്യ ഏവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനാസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരിക്കാവുന്നതല്ല. അവയൊന്നുകൊണ്ടും അല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. അപ്പോ ഈ രൂപം വേദാധ്യയനം ചെയ്തത് കൊണ്ടോ, അതായത് വേദപഠനം നടത്തിയത് കൊണ്ടോ, തപശ്ചര്യകൾ നടത്തിയത് കൊണ്ടോ, ദാനയജ്ഞങ്ങൾ ചെയ്തത് കൊണ്ടോ ഒന്നും ഈ രൂപം കാണാനായിട്ട് സാധിക്കില്ല. ഈ യഥാർത്ഥ രൂപം, എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്കും എങ്ങനെയൊന്നും പ്രത്യക്ഷനാവില്ല. ഇപ്പൊ വേദപഠനം ചെയ്താലോ തപശ്ചര്യകൾ ചെയ്താലോ ദാനയജ്ഞങ്ങൾ ചെയ്താലോ ഒന്നും കൈവരിക്കില്ല. എങ്ങനെയാണ് സാധിക്കുക ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട്? അടുത്തിൽ പറയുന്നുണ്ട്, എന്താണ്? ഭക്ത്യാ തനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പോ എന്നെ അറിയണമെങ്കിൽ എന്ത് വേണം? ഭക്തി. ഭക്തിയിലൂടെ മാത്രമേ എന്നെ ഈ നേരിൽ കാണുന്ന മട്ടില് അറിയാനും മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. ഇതിൽ കൂടെ അല്ലാതെ വേറൊരു മാർഗത്തിലൂടെ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. മനുഷ്യരാശിക്ക് ഒരു അനുഗ്രഹമാണ് കൃഷ്ണാവബോധം. അതിപ്രയത്നം കൊണ്ട് മാത്രം നേടാനാവുന്ന കൃഷ്ണഭക്തിയെ ഉദാരമായി വിതരണം ചെയ്തു പോന്ന ചൈതന്യ മഹാപ്രഭുവാണ് ഏറ്റവും അധികം ദാനശീലനായ വ്യക്തിയെന്ന് രൂപഗോസ്വാമി പറയുന്നുണ്ട്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവർക്ക് അതിനുതകും വിധം ധനം നൽകുകയാണ് ലോകത്തിലെ ഏറ്റവും മഹത്തായ ദാനം. അപ്പൊ മനുഷ്യരാശിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? കൃഷ്ണാവബോധമാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അതിപ്രയത്നം കൊണ്ട് മാത്രം നേടാവുന്ന കൃഷ്ണഭക്തിയെ ഉദാരമായി വിതരണം ചെയ്യുക. അതാണ് ആര് പറയുന്നത്? ചൈതന്യ മഹാപ്രഭു പറയുന്നത്. രൂപഗോസ്വാമി ഏറ്റവും അധികം ദാനശീലനായ വ്യക്തി എന്ന് രൂപഗോസ്വാമി അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിനെ പറയുന്നത് കാരണം കൃഷ്ണഭക്തി വിതരണം ചെയ്യുക, ഉദാരമായിട്ട് വിതരണം ചെയ്യാണ് ആര്? ചൈതന്യ മഹാപ്രഭു. അതാണ് ഏറ്റവും മഹത്തായ ദാനം എന്ന് പറയുന്നത്. ഏറ്റവും മഹത്തായ ദാനം കൃഷ്ണഭക്തി ഉദാരമായിട്ട് വിതരണം ചെയ്യുക എന്നുള്ളതാണ്. ഒട്ടും അറിയാത്തവർക്ക് നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ പറയില്ലേ, വിശന്നിരിക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴാണ് അതിന് കറക്റ്റ് ആയിട്ട് ആ ഒരു കിട്ടേണ്ട വ്യക്തിക്ക് കിട്ടുക. ദാഹിച്ചിരിക്കുന്നവർക്ക് വെള്ളം കൊടുക്കുക എന്നൊക്കെ പറയുന്ന പോലെ കൃഷ്ണഭക്തി ഉദാരമായിട്ട് വിതരണം ചെയ്യുക. അതാണ്
അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ഇവിടെ ആര് പറഞ്ഞത്? അതാണ് ആര് ചെയ്തത്? ചൈതന്യ മഹാപ്രഭു ചെയ്തത്. അതാണ് ഏറ്റവും മഹത്തായ ദാനമെന്നും ആര് പറയാണ്? രൂപഗോസ്വാമി, ആചാര്യനായിട്ടുള്ള രൂപഗോസ്വാമി പറയുന്നു. മത്കർമാകൃന്മത്പരമോ മത്ഭക്ത സംഘവർജിതഃ നിർവൈര സർവഭൂതേഷു യാസാ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ എന്താ പറഞ്ഞത്? എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും ചെയ്യുന്ന സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്? ഭഗവാന്റെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, കാമ്യ കർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നവർക്ക്, ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായിട്ട് എന്നെ കരുതുന്നവര്, സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തന് നിശ്ചയമായിട്ടും എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് ഇവിടെ പറയാണ്. ആത്മീയ അന്തരീക്ഷത്തിലുള്ള കൃഷ്ണാലോകം എന്ന ഗ്രഹത്തിൽ സർവോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനുമായിട്ട് ഉറ്റബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവർ കൃഷ്ണന്റെ ഈ നിർദ്ദേശത്തെ അനുസരിക്കുക തന്നെ വേണം. ഭഗവത്ഗീതയുടെ സ്വത്ത് മുഴുവൻ ഈ ശ്ലോകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഭഗവത്ഗീതയുടെ സത്ത് എന്ന് പറയുന്നത് എന്താ പറയുന്നത്? അപ്പോ ഭഗവാന് ആത്മീയമായ അന്തരീക്ഷത്തിലുള്ള കൃഷ്ണ ലോകം എന്ന ഗ്രഹത്തിൽ സർവോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനുമായിട്ടൊരു ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവർ എന്ത് വേണം? ഭഗവാന്റെ നിർദ്ദേശത്തെ അനുസരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഭഗവാനുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കുക തന്നെ വേണം. അതാണ് ഭഗവത്ഗീതയുടെ സത്ത് മുഴുവനും ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗുരു പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാവില്ലേ ഇതില്? എന്താ ക്വസ്റ്റ്യൻ ഉള്ളത്? ആകെ 4 ഉള്ളൂ. സച്ചിയെ ആരാണ് എന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നു? എന്ത് ചോദ്യം? സവ്യസാചിനോ? സവ്യസാചി സവ്യസാചിൻ എന്താണ്? അമ്പെയ്യുന്നതിൽ വിദഗ്ധനായവനാണ് സവ്യസാചി എന്ന് പറയുന്നത് അല്ലെ? അർജുനനല്ല അങ്ങനെ വിളിക്കുന്നത്? അർജുനനാണ്. സവ്യസാചി ബീഭത്സു ധനഞ്ജയ സേതാശി. അടുത്തത് ഭഗവാനെ പ്രപിതാമഹൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രപിതാമഹൻ എന്ന് വെച്ചാൽ സർഗത്തിലെ ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിന്റെ പിതാവാണ് അല്ലെ? അതുകൊണ്ട് ബ്രഹ്മാവിന്റെ പിതാവായതുകൊണ്ട് പ്രപിതാമഹൻ എന്ന്